Dizo and Dizo Buds P TWS in the packaging. This is our TWS. So, if you budget category or TWS നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുൾ കാണുക. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's roll. Actually ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കേ. Still ഞാൻ ഒരു റീ-അൺബോക്സിംഗ് കാണിച്ചു തരാം. Let's open. Simple packaging ആണ് ബോക്സിൽ TWS and case, user manual, type C charging cable. ഇപ്പോൾ വരുന്ന മിക്ക എല്ലാ TWS ആണെങ്കിലും നെക്ക് ബാൻഡ് ആണെങ്കിലും ഇയർഫോൺസ് ആണെങ്കിലും ചെവിയിൽ തിരികെ കയറ്റുന്ന രീതിയിലുള്ള സംഭവമാണ്. അതായത് ഇയർബഡ്സ് ഒക്കെയാണ് വരുന്നത്. പക്ഷേ ഇതിൽ ഹാഫ് ഇയർ ബഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പേഴ്സണലി ഇതുപോലത്തെ സെറ്റപ്പ് ആണ് പ്രിഫർ ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും ഇയർ ബഡ്സ് ആണെങ്കിൽ കുറച്ചും കൂടി ഒരു പാസീവ് നോയ്സ് ക്യാൻസലേഷൻ കിട്ടും. പക്ഷേ എനിക്ക് ഇതാണ് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. ഓക്കെ, നിങ്ങളുടെ പ്രിഫറൻസ് ഏതാണ് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലത്തെ ഹാഫ് ഇയർ ആണോ അതോ കംപ്ലീറ്റ്ലി ഇയർ ആണോ? കേസ് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആണ്. 31.5 ഗ്രാം ആണ് എക്സാക്ട് വെയിറ്റ്, കേസിന്റെ വെയിറ്റ്. ഓക്കെ, നമ്മുടെ ഇയർബഡ്സിന്റെ വെയിറ്റ് ആണ് 3.5 ഗ്രാം. നോർമലി ഈ പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ഇയർബഡ്സിന്റെ വെയിറ്റ് 4 ഗ്രാം ആയിരിക്കും. 0.5 ഗ്രാം ആണ്. പക്ഷെ നമ്മൾ ലോങ് ടേം ഉപയോഗിക്കുമ്പോൾ അത് എക്സ്ട്രാ കംഫർട്ട് തരും. സോ തീർച്ചയായിട്ടും ലൈറ്റ് വെയിറ്റ് കേസും ലൈറ്റ് വെയിറ്റ് ഇയർബഡ്സ് ആണ് വന്നിരിക്കുന്നത്. കേസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്റെ ഫിനിഷിംഗ് ആണ്. മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഐ പ്രിഫർ മാറ്റ് ഫിനിഷ്. നിങ്ങൾക്ക് ഗ്ലോസി ഇഷ്ടമാണെങ്കിൽ ഓക്കെ, ഞാൻ മാറ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഇയർബഡ്സിൽ ഗ്ലോസി ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു മാറ്റ് ഫിനിഷ് ആക്കാമായിരുന്നു. പക്ഷേ എന്തായാലും ഇയർബഡ്സിന്റെ ഫിനിഷ് ഗ്ലോസി ആണ്. മാറ്റ് ഫിനിഷ് ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് കാറ്റഗറി ഡിവൈസ് ആണെങ്കിലും ഒരു പ്രീമിയം ടച്ച് കിട്ടും, ഒരു പ്രീമിയം ഫീൽ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മാറ്റ് ഫിനിഷ് പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ വരുന്ന ഇയർബഡ്സ് IPX4 റേറ്റിംഗുമായിട്ടാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ സ്പ്ലാഷ് പ്രൂഫ് ആൻഡ് സ്വെറ്റ് പ്രൂഫ് ആണ്. സോ നിങ്ങൾക്ക് ഈസിലി ജിമ്മിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. റിയൽമി പറയുന്നതനുസരിച്ച് 480 mAh ബാറ്ററിയാണ് ഈ ഒരു കേസിൽ കൊടുത്തിരിക്കുന്നത്. റിയൽമി ക്ലെയിം ചെയ്യുന്നത് 40 ഹവേഴ്സിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ്, അതായത് ടോട്ടൽ ബാറ്ററി ബാക്കപ്പ്. സോ നമ്മുടെ ഇയർബഡ്സിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ് ഏകദേശം 7 hours. അതാണ് റിയൽമി പറഞ്ഞിരിക്കുന്നത്. നോർമലി ബ്രാൻഡുകൾ ഇത് വളരെ പെർഫെക്റ്റ് കണ്ടീഷനിലാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇത് ഉപയോഗിച്ചു, ഉടനെ തന്നെ തിരിച്ചിട്ടു, ചാർജ് ചെയ്തു, പിന്നെ ഉപയോഗിച്ചു. നമ്മൾ നോർമലി അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. സോ എന്റെ പ്രാക്ടിക്കൽ യൂസിൽ എനിക്ക് ഏകദേശം 35 hours ആണ് ടോട്ടൽ ബാക്കപ്പ് കിട്ടിയത്, ഇതിന്റെ കംപ്ലീറ്റ് ബാക്കപ്പ് കിട്ടിയത്. ഇയർബഡ്സിന്റെ ബാക്കപ്പ് എനിക്ക് ഓൾമോസ്റ്റ് 5.5 hours, 5.5 മണിക്കൂർ 6 മണിക്കൂർ വരെ കിട്ടുന്നുണ്ടായിരുന്നു. ഓക്കെ, സോ ഇതിന്റെ പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുമ്പോൾ ഐ എം ഹാപ്പി വിത്ത് ദ ബാറ്ററി ബാക്കപ്പ്. പിന്നെ ഈ കേസിൽ ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് ആണ് വന്നിരിക്കുന്നത്. ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ആണ് ഇതിന്റെ ഓഡിയോ പെർഫോമൻസ്. എന്നെ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്ത ഒരു പെർഫോമൻസ് ആണ് ഇതിന്റെ ഓഡിയോ പെർഫോമൻസ്. അതായത് ഈ ഒരു TWSന്റെ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഐ വാസ് റിയലി ഇംപ്രസ്ഡ്. 13mm ഡ്രൈവർ ആണ് കൊടുത്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് 5.3 കണക്ടിവിറ്റിന്റെ സപ്പോർട്ടും വരുന്നുണ്ട്. ബേസിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ട്യൂണിംഗ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോർമലി പല TWSലും പറയാറുണ്ട് ബേസ് ആണ് മെയിൻ, ബേസ് ആണ് മെയിൻ. പക്ഷേ ഭയങ്കര ബേസ് ആയിരിക്കും, ഇങ്ങനെ കുത്തുന്ന ബേസ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ നല്ല സ്മൂത്ത് ട്യൂണിംഗ് ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബേസിന് പ്രാധാന്യം ഉണ്ടെങ്കിലും മിഡും ട്രെബിളും അത്യാവശ്യം ക്ലിയർ ആണ്. സോ മെയിൻ എന്തായാലും ബേസ് ആണ്, ആ ഒരു മുഴക്കം നമുക്ക് എന്തായാലും ഫീൽ ആവും. ഓക്കെ, പക്ഷേ അതിനുശേഷം തൊട്ടടുത്ത് മിഡും വരുന്നുണ്ട്. അതായത് വോക്കൽസ് നല്ല ക്ലിയർ ആണ്, ഈവൻ ട്രെബിളും നൈസ് ആണ്. പക്ഷേ ലൗഡ്നെസ് ഉണ്ടല്ലോ, വോളിയം, അത് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. വോളിയം ഓക്കെ ആണ്, മിക്കവാറും 70% 80% വോളിയത്തിലിട്ടൊക്കെ കേൾക്കേണ്ടി വരും. കാരണം ഭയങ്കരമായ ഒരു ലൗഡ്നെസ് വരുന്നില്ല. പക്ഷെ വരുന്ന സൗണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ട് ആണ്. സോ ഐ ആം ഹാപ്പി. ENC അതായത് എൻവയറമെന്റൽ നോയ്സ് ക്യാൻസലേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൈക്ക് ഉപയോഗിച്ച് ഫോൺ കോൾ ചെയ്യുമ്പോൾ ചുറ്റുമുള്ള വോയിസ് ഇത് കട്ട് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു റെക്കോർഡിംഗ് കേൾപ്പിക്കാം. ഓക്കെ, ഒരു കോൾ റെക്കോർഡിംഗിന്റെ ഒരു സാമ്പിൾ ഞാൻ കേൾപ്പിച്ചു തരാം, നിങ്ങൾ കേട്ട് നോക്കുക. നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ഒരു ഓഡിയോ റെക്കോർഡിംഗ് റിയൽമി Dizo Buds P-ന്റെ മൈക്കിലൂടെ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ഓഡിയോ സാമ്പിൾ ആണ്. അത് ഞാൻ ഈ റൂമിലാണ് റെക്കോർഡ് ചെയ്തത്. ഫാനൊക്കെ ഓൺ ആയിരുന്നു. ഇപ്പൊ ഫാൻ ഓഫ് ആണ്, ആ സമയത്ത് ഫാനൊക്കെ ഓൺ ആയിരുന്നു. അതിന്റെ നോയ്സ് ഒക്കെ നല്ല രീതിയിൽ ക്യാൻസൽ ചെയ്യുന്നുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് ഈ ഒരു TWS സ്മാർട്ട് ഫോണുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, വളരെ സിമ്പിൾ പ്രോസസ്സാണ്. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ബ്ലൂടൂത്ത് ആക്ടിവേറ്റ് ചെയ്യണം. അതിനുശേഷം ഇത് തുറന്നിട്ട് ഈ 2 ഇയർബഡ്സും പുറത്തെടുത്താൽ മതി. Dizo Buds P എന്ന് എഴുതി വരണം. എഴുതി വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക, പെയർ ആൻഡ് ഡൺ. ഈ TWSൽ ടച്ച് കൺട്രോൾസ് വരുന്നുണ്ട്. ഞാൻ എല്ലാം 1 by 1 കാണിച്ചു തരാം. ഡിസ്കോ പ്ലേ ആൻഡ് പോസ് ഡബിൾ ടാപ്പ് ആണ്. 1 2 പ്ലേ ആവുന്നുണ്ട്. പോസ്. സോ പ്ലേ പോസ് വർക്ക് ആവുന്നുണ്ട്. നെക്സ്റ്റ് ട്രാക്കിലേക്ക് പോകാൻ വേണ്ടി ട്രിപ്പിൾ ടാപ്പ്. 1 2 3. സോ നെക്സ്റ്റ് ട്രാക്ക് ഒന്നോടെ 1 2 3. സോ പോകുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ട്രാക്കിലേക്ക് പോകുന്നുണ്ട്, നോ പ്രോബ്ലം. കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അഗെയിൻ ഡബിൾ ടാപ്പ്. സോ വർക്കിംഗ് ആണ്. റിജക്ട് ചെയ്യാൻ വേണ്ടി പ്രസ് ആൻഡ് ഹോൾഡ്. റിജക്റ്റഡ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണും,
പ്രീവിയസ് ട്രാക്കിന് വേണ്ടിയുള്ള ടാപ്പ് ഫംഗ്ഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല, കാരണം ഔട്ട് ഓഫ് ദ ബോക്സ് അത് വരുന്നില്ല. അതിന് വേറൊരു പരിപാടിയുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ ഡെഡിക്കേറ്റഡ് ഗെയിം മോഡ് വരുന്നുണ്ട്. ഓക്കെ, അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് TWSഉം ഒരുമിച്ച് ഇതാ ഇങ്ങനെ 2 സെക്കൻഡ് പ്രസ് ചെയ്യുമ്പോൾ ഡെഡിക്കേറ്റഡ് ഗെയിം മോഡ് ആക്ടിവേറ്റ് ആവും. ഗെയിം മോഡിന്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ ലേറ്റൻസി കുറയ്ക്കാൻ വേണ്ടിയാണ്. നോർമലി വയർലെസ് ഇയർഫോൺസിലൊക്കെ അത്യാവശ്യം ലേറ്റൻസി കാണും, അതായത് വീഡിയോ ആൻഡ് ഓഡിയോ അതും തമ്മിൽ ചെറിയൊരു സിങ്ക് ഔട്ട് ആയിരിക്കും. അത് സിങ്ക് ചെയ്യാൻ വേണ്ടിയാണ് ബേസിക്കലി ഈ ഗെയിം മോഡ് കൊടുത്തിട്ടുള്ളത്. ഇത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ലൊരു സിങ്ക് കിട്ടുന്നുണ്ട്. വീഡിയോ ഓഡിയോ സിങ്ക് പക്കയാണ്, നോ പ്രോബ്ലം. ഗെയിമിങ്ങിൽ എത്രമാത്രം ലോ ലേറ്റൻസി ഉണ്ട് അതിന്റെ ഒരു സാമ്പിൾ ഞാനിപ്പം കേൾപ്പിച്ചു തരാം. സോ ഇതാണ് വിത്തൗട്ട് ഗെയിം മോഡ്. ഇനി ഗെയിം മോഡ് ആക്ടിവേറ്റ് ചെയ്യാം. നമുക്ക് വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട്. ഗെയിം മോഡ് ഓഫ് ആണെങ്കിൽ അത്യാവശ്യം നല്ല ലാഗ് ഉണ്ട്. ഗെയിം മോഡ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എന്നാലും ഒരു പൊടിക്ക് ലാഗ് ഉണ്ട്, അതെന്തായാലും കാണും. സ്പെഷ്യലി ഈ പ്രൈസ് റേഞ്ചിലുള്ള TWSൽ അത് എന്തായാലും കാണും. നിങ്ങൾ സീരിയസ്ലി ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ വയർഡ് ഇയർഫോൺസ് ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. പക്ഷേ ഇവിടെ ഗെയിമിങ്ങിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അവർ. നിങ്ങൾക്ക് ഈ TWSന്റെ സെറ്റിംഗ്സ് ഒക്കെ മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് സൗണ്ട് പ്രൊഫൈൽ ആണെങ്കിലും ഇതിലുള്ള ടച്ച് കൺട്രോൾ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ സെറ്റിംഗ്സ് ഒക്കെ മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ റിയൽമി ലിങ്ക് ആപ്പിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റും. നമുക്ക് നോക്കാം. സോ ഇതാണ് റിയൽമി ലിങ്ക് ആപ്പിന്റെ ഇന്റർഫേസ്. ഇവിടെ കാണിക്കുന്നുണ്ട് Dizo ബഡ്സ് പി. നമുക്ക് ക്ലിക്ക് ചെയ്യാം. ലെഫ്റ്റ് റൈറ്റ് കംപ്ലീറ്റ്ലി 100% ചാർജ്ഡ് ആണ്. ഇവിടെ 3 സൗണ്ട് എഫക്ട്സ് ഉണ്ട്. സൗണ്ട് എഫക്ട്സ് എന്ന് പറയുകയാണെങ്കിൽ 3 EQ സെറ്റിംഗ്സ് കൊടുത്തിട്ടുണ്ട്. ബേസ് ആണ്, ബേസ് ബൂസ്റ്റ് പ്ലസ് കൊടുത്തിട്ടുണ്ട്. അതാണ് ബേസിക്കലി ബേസ്. ഇനിയും ബേസ് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്താൽ മതി. ബാലൻസ്ഡ് ഓഡിയോ പ്രൊഫൈൽ വേണമെങ്കിൽ ബാലൻസ്ഡ്. ബ്രൈറ്റ് എന്ന് പറയുമ്പോൾ മിഡും ട്രെബിളും അത്യാവശ്യം ഹൈ ആയിരിക്കും, അതിനായിരിക്കും പ്രാധാന്യം. ഓക്കെ, നെക്സ്റ്റ് ആണ് ബട്ടൺ സെറ്റിംഗ്സ്. ഇവിടെ കണ്ടോ, ഇതാ ഇവിടെ ലെഫ്റ്റ് ഇയർബഡ്സിൻ്റെയും റൈറ്റ് ഇയർബഡ്സിൻ്റെ സെപ്പറേറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ലെഫ്റ്റിലും റൈറ്റിലും നെക്സ്റ്റ് ട്രാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് വേണമെങ്കിൽ ലെഫ്റ്റ് ട്രാക്കിൽ ഇതാ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട്, അതായത് ലെഫ്റ്റ് ഇയർബഡ്സിൻ്റെ ട്രിപ്പിൾ ടാപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് പ്രീവിയസ് ട്രാക്ക് ആക്കാൻ പറ്റും. റിയൽമിക്ക് വേണമെങ്കിൽ ഇത് ആക്ച്വലി ഔട്ട് ഓഫ് ദ ബോക്സ് തന്നെ തരാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നത് റിയൽമിയുടെ ഈ ലിങ്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള റിയൽമിയുടെ ഒരു സൈക്കോളജിക്കൽ മൂവാണ് ഈ ഒരു സംഭവം. നമ്മളൊരു TWS എന്ന് പ്രതീക്ഷിക്കുന്ന മിക്ക എല്ലാ ഫീച്ചേഴ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടച്ച് കൺട്രോൾസ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ട്, പിന്നെ മാറ്റ് ഫിനിഷ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ബാറ്ററി ബാക്കപ്പ് ഒക്കെ കിട്ടുന്നുണ്ട്. സോ റിയൽമി ഈ ഒരു TWS അയച്ചു തന്നപ്പോൾ എൻ്റെ പ്രൈസ് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. സോ ഞാൻ വിചാരിച്ചത് 1999 രൂപയായിരിക്കും, 1999 ആയിരിക്കും പ്രൈസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഒരു പ്രൈസ് പോയിന്റിൽ വന്നിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞതിന് നോക്കാം. ആ ഒരു പ്രൈസ് പോയിന്റിൽ മറ്റ് ബ്രാൻഡുകളുടെ TWSും വരുന്നുണ്ട്, അത് നോക്കിക്കോളും. പക്ഷേ റിയൽമി ഈ ഒരു TWS 1299 രൂപയ്ക്കാണ് ഇറക്കാൻ പോകുന്നത് ആസ് ഇൻട്രോഡക്ടറി ഓഫർ. ആക്ച്വൽ പ്രൈസ് ഇസ് 1599. അതും നല്ലതാണ്, ദാറ്റ് ഇസ് ഓൾസോ വാല്യൂ ഫോർ മണി. പക്ഷേ ഇതിന്റെ ഇൻട്രോഡക്ടറി ഓഫർ ഈ ഒരു TWSനെ ശരിക്കും ഒരു അമേസിംഗ് TWS ആക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഓവറോൾ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഓൾറൗണ്ട് TWS നോക്കുന്നുണ്ടെങ്കിൽ വാങ്ങാം. പോരായ്മകൾ നോക്കുകയാണെങ്കിൽ അതൊരു പോരായ്മ എടുത്ത് പറയാൻ വേണ്ടി പറയുന്ന പോലെ ആയിപ്പോൾ. എനിവേ ഇതിൽ ആ ഒരു തിരികെ കയറ്റുന്ന സംഭവം വരുന്നില്ല. ഓക്കെ, സോ ബഡ്സ് ഒന്നുമില്ല. ചിലർക്ക് അതാണ് ഇഷ്ടം. നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ ഇത് നിങ്ങൾക്ക് സൂട്ട് ആവില്ല. ഓക്കെ, ഇത് നോർമൽ ഹാഫ് ഇൻ ഇയർ ഇയർഫോൺസ് ആണ്. പിന്നെ ബേസിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സോ ഏത് സെറ്റിംഗ്സിൽ ഇട്ടാലും ആ ചെറിയൊരു മുഴക്കം എന്തായാലും ഉണ്ട്. മൈക്കിന്റെ ക്വാളിറ്റി കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു. ഈ പ്രൈസ് പോയിന്റിൽ ഞാൻ ഇത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ ഓഡിയോ ക്വാളിറ്റി അല്ലെങ്കിൽ മറ്റു ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ മൈക്ക് കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു. പക്ഷേ ഒരു ഓവറോൾ പാക്കേജ് നോക്കുകയാണെങ്കിൽ സ്പെഷ്യലി ഈ പ്രൈസ് പോയിന്റിൽ തീർച്ചയായിട്ടും റെക്കമെൻഡഡ് ആണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ദിസ് ഇസ് യുവർ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.